ജീവനില്ലാത്ത വസ്തുക്കളെയാണ് നമ്മൾ ശവം എന്ന് വിളിക്കാറുള്ളത്. എന്നാൽ ജീവനുള്ള ശവങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പറഞ്ഞു വരുന്നത് സോംബികളെ കുറിച്ചാണ്, അതായത് ചലിക്കുന്ന ജീവനുള്ള ശവങ്ങളെക്കുറിച്ച്. പണ്ട് കാലത്ത് വെള്ളക്കാർ അവരുടെ കോളനികളിൽ നിന്നും ആഫ്രിക്കൻ കോളനികളിൽ നിന്നും ഒരുപാട് ആഫ്രിക്കക്കാരെ അടിമകളായിട്ട് കൊണ്ടുവന്നിരുന്നു. അവിടെ ഹേറ്റി എന്ന് പറയുന്ന സെൻട്രൽ അമേരിക്കയിൽ പെടുന്ന ഒരു സ്ഥലത്തായിരുന്നു അവരെ താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്കവിടെ പ്രധാനമായിട്ടുമുള്ള ജോലി എന്ന് പറയുന്നത് കൃഷിയായിരുന്നു. കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ ആഫ്രിക്കൻ അടിമകളെ വെള്ളക്കാർ അന്നത്തെ കാലത്ത് കൂടുതലായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ വൃത്തിഹീനമായ അവരുടെ ചുറ്റുപാടുകളും അവരുടെ താമസ സ്ഥലത്തിന് ചുറ്റുമുണ്ടായിരുന്ന പ്രശ്നങ്ങളും ഒക്കെ കാരണം പലതരത്തിലുള്ള അസുഖങ്ങൾ ഈ ആഫ്രിക്കക്കാർക്ക് പിടിപെടുകയാണ്. അതോടുകൂടി തന്നെ ഒരുപാട് ആഫ്രിക്കക്കാർ, ഒരുപാട് ആഫ്രിക്കൻ അടിമകൾ ഈ അസുഖങ്ങൾ കാരണം മരണപ്പെടുകയാണ്. ഏതൊരു കൂട്ടത്തിലും ഉണ്ടാവും ഒരു നേതാവ് പോലെ ഒരാൾ. ഈ അടിമകളുടെ കൂട്ടത്തിലും ഒരു നേതാവ് ഉണ്ടായിരുന്നു, ഒരു ദുർമന്ത്രവാദിയായ ഒരു നേതാവ്. അസുഖം ബാധിച്ച് ആളുകൾ ഇങ്ങനെ മരിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാ ജോലികളും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാത്ത ഒരവസ്ഥ വരികയാണ്. ആ സമയത്ത് ദുർമന്ത്രവാദിയായ ഈ നേതാവ് തന്റെ ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ദുർമന്ത്രവാദത്തിലൂടെ ഒരു പ്രത്യേകതരം മാന്ത്രിക ജലം തയ്യാറാക്കുകയാണ്. അതിനുശേഷം രാത്രികാലങ്ങളിൽ മറവു ചെയ്ത മൃതദേഹങ്ങൾ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ അനുയായികളും കൂടി ചെന്ന് പുറത്തെടുക്കുകയാണ്. ശേഷം ഈ മാന്ത്രിക ജലം ശവങ്ങളുടെ രക്തത്തിൽ ചേർക്കുകയാണ്. അതിനുവേണ്ടി അവർ ചെയ്തിരുന്നത് ചിലപ്പോഴൊക്കെ ഈ ശവങ്ങളുടെ കൈയോ കാലോ വെട്ടിയെടുക്കും. എന്നിട്ട് ആ ഭാഗങ്ങളിൽ ഈ മാന്ത്രിക ജലം തളിക്കും. എല്ലാ ഭാഗവും അല്ല എന്നുണ്ടെങ്കിൽ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തൊലി നീക്കം ചെയ്ത് ആ ഭാഗത്ത് ഈ ജലം തളിക്കും. അതോടുകൂടി തന്നെ ഈ ശവങ്ങൾക്ക് ജീവൻ വരികയും പിന്നീട് നേതാവ് എന്തു പറഞ്ഞു കഴിഞ്ഞാലും അതെല്ലാം ഈ ശവങ്ങൾ അനുസരിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ സോംബികൾ ജനിക്കുന്നത്. കാലം മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. നേതാവും അവരുടെ അനുയായികളും കൂടി ചെയ്യുന്നത് ദൈവത്തിന് നിരക്കാത്ത ഒരു പരിപാടിയാണെന്ന് തോന്നിയപ്പോൾ, ദൈവത്തെപ്പോലെ അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിന് എതിരായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു നേതാവും അനുയായികളുമൊക്കെ ചെയ്യുന്നത് എന്ന് അവിടെയുള്ള അടിമകൾക്ക് തോന്നിയ സമയത്ത് അവർ ഒന്നടങ്കം ഈ നേതാവിനെയും അദ്ദേഹത്തിന്റെ അനുയായികളെയും അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് ദുർമന്ത്രവാദികളായിട്ടുള്ള ആളുകളെ ഒന്നടങ്കം പച്ചയ്ക്ക് തീകൊളുത്തി കൊല്ലുകയാണ്. അതോടുകൂടി സോംബികൾ എന്ന് പറയുന്ന ആ ഒരു വിഭാഗം അവസാനിക്കുകയാണ്. ഇതാണ് ഹേറ്റിയം ബിലീഫ് എന്നറിയപ്പെടുന്നത്. ഈ ഒരു രീതിയിലാണ് സോംബികൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഒരുപാട് ആളുകൾ വിശ്വസിച്ചു വരുന്നത്. ഈ കാര്യങ്ങളിൽ നിന്ന് സോംബികളെ എടുത്ത് തങ്ങൾക്ക് വേണ്ട രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഇന്ന് ആധുനിക സമൂഹത്തിലുള്ള സിനിമകളിലൊക്കെ നമ്മൾ ഈ സോംബികളെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് സോംബി കടിച്ചു കഴിഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യനും സോംബിയായി മാറും എന്ന രീതിയിലൊക്കെ സിനിമകൾ വന്നിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിലുള്ള സോംബികളെ പറ്റി നോക്കുമ്പോൾ അവ ആളുകൾക്കൊന്നും ശല്യമില്ലാത്ത രീതിയിൽ തങ്ങളോട് എന്താണോ കൽപ്പിച്ചിട്ടുള്ളത് ആ ഒരു ജോലി മാത്രം ചെയ്യുക എന്നുള്ള രീതിയിലായിരുന്നു സോംബികളെ പറ്റിയുള്ള മൊത്തത്തിലുള്ള വിശ്വാസം. സത്യത്തിൽ ഇങ്ങനെയൊരു മാന്ത്രിക ജലം ഉപയോഗിച്ചുകൊണ്ട് മരിച്ചുപോയ മൃതദേഹങ്ങളെയോ ശവങ്ങളെയോ ചലിപ്പിക്കാൻ കഴിയുമോ? തീർച്ചയായും കഴിയും എന്ന് ഞാൻ പറഞ്ഞതല്ല, ആധുനിക ശാസ്ത്രം പറയുന്നതാണ്. ഡാറ്റ്യൂറ, ടെട്രോഡിക്ടോക്സൈഡ് എന്നീ രണ്ട് കെമിക്കലുകൾ ഒരു പ്രത്യേക അളവിൽ മിക്സ് ചെയ്ത് ഈ പറഞ്ഞ ശവങ്ങളുടെ രക്തത്തിലേക്ക് ചേർക്കുകയാണെങ്കിൽ ആ ശവങ്ങളെ നമുക്ക് ചലിപ്പിക്കുവാൻ കഴിയും. ഈ ടെട്രോഡിക്ടോക്സൈഡ് എന്ന് പറയുന്നത് പഫർ എന്ന് പറയുന്ന ഒരു മത്സ്യത്തിൽ നിന്നാണ് എടുക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ എല്ലാവരും ഇതിന്റെ ഫോട്ടോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൽ നിന്നാണ് ടെട്രോഡിക്ടോക്സൈഡ് എന്ന് പറയുന്ന കെമിക്കൽ എടുക്കുന്നത്. അതുപോലെ തന്നെ ഡാറ്റ്യൂറ എന്ന് പറയുന്നത് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു മയക്കുമരുന്നാണ്. ഈ മയക്കുമരുന്ന് നമ്മുടെ ബോഡിയിലായിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാത്ത രീതിയിലേക്ക് ഒരു ട്രാൻസിഷൻ സ്റ്റേറ്റിലേക്ക് നമ്മൾ മാറിപ്പോവും. അങ്ങനെയാണെങ്കിൽ അന്ന് ആ ദുർമന്ത്രവാദിയായ നേതാവ് ഉപയോഗിച്ചത് ഈ ഒരു മാന്ത്രിക ജലം അല്ലെങ്കിൽ ഈ ഒരു മിശ്രിതമായിരിക്കുമോ? എന്തൊക്കെയായാലും ശാസ്ത്രത്തിനും ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആധുനിക കാലഘട്ടത്തിലും ഇതുപോലെ തന്നെ നമുക്ക് ഡെഡ് ബോഡികളെ അല്ലെങ്കിൽ ശവങ്ങളെ ചലിപ്പിക്കാൻ കഴിയും. അതിനുവേണ്ടി നാനോബോട്ടുകളെ ഉപയോഗിക്കാമെന്നാണ് ശാസ്ത്രം പറയുന്നത്.
നാനോ ബോട്ടുകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെയധികം ചെറിയ സൈസിലുള്ള റോബോട്ടുകളാണ്. മില്ലിമീറ്ററുകൾ മാത്രമായിരിക്കും ഈ ഒരു റോബോട്ടുകളുടെ വലിപ്പം എന്ന് പറയുന്നത്. നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നാനോ ബോട്ടുകളെ നമ്മൾ വിഴുങ്ങുകയോ അല്ലെങ്കിൽ ബോഡിയിലെ ഏതെങ്കിലും ഒരു ഭാഗത്തിലൂടെ ഈ ഒരു നാനോ ബോട്ടുകളെ കയറ്റിവിടുകയും ചെയ്യുകയാണെങ്കിൽ പുറത്തുള്ള കൺട്രോളിംഗ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു നാനോ ബോട്ടുകളെ ഉപയോഗിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ശാസ്ത്രക്രിയ പൂർത്തീകരിക്കാൻ കഴിയും. ഇവർക്ക് ബ്രെയിനിന്റെ കാര്യങ്ങളിൽ പോലും വളരെ നല്ല രീതിയിൽ തന്നെ നാനോ ബോട്ടുകളെ ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്രക്രിയ ചെയ്യാൻ കഴിയും. അപ്പോ ഇനി ഭാവി കാലങ്ങളിൽ ഈ നാനോ റോബോട്ടുകളുടെ ടെക്നോളജി ഒന്നുകൂടി ഇംപ്രൂവ് ആക്കി കഴിഞ്ഞാൽ ഈ ശവങ്ങളുടെ അല്ലെങ്കിൽ ഡെഡ് ബോഡികളുടെ തലച്ചോറിലേക്ക് നാനോ ബോട്ടുകളെ നമ്മൾ പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ ഇവയുപയോഗിച്ച് ആ തലച്ചോറ് എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നുള്ളത് ശാസ്ത്രം ഭാവിയിൽ കണ്ടെത്തിക്കഴിഞ്ഞാൽ ഏതൊരു ഡെഡ് ബോഡിയെയും ചലിപ്പിക്കാൻ കഴിയുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മൾ സിനിമകളിൽ മാത്രം കണ്ടിരുന്ന സോംബികളെ വരുംകാലങ്ങളിൽ നമുക്ക് നേരിൽ കാണാനും കഴിഞ്ഞേക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്നൊരു ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുക. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.